നമസ്കാരം, ഇത് ഭാരത് ലൈവ്. അനിൽ അക്കരയുടെ പുറത്തുവിട്ട കത്ത് നോക്കിയപ്പോൾ ഇഡിയുടെ അന്വേഷണ പരിധിയിലാണ്. ഈ ഇഡിക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും കത്ത് പുറത്തുവിടും, അല്ലെങ്കിൽ സ്വപ്ന സുരേഷ് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അതിന് പുറകെ നടക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന ദേശീയ അന്വേഷണ അല്ലെങ്കിൽ ദേശീയ അന്വേഷണ ഏജൻസി. ഇഡിക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ഇ ഡി എന്താണ്, കഴിവില്ലാത്തവരാണ്, ഈ ഇടിക്ക് മാർക്ക് കുറവാണെന്നൊക്കെ പറയുന്നവർ, ഇ ഡി കണ്ടുകെട്ടിയ വസ്തുക്കളുടെ എന്താണ് എത്ര രൂപയ്ക്കുള്ള വസ്തുക്കളാണ് കണ്ടുകെട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യം പത്രങ്ങളിലൊക്കെ തന്നെ വന്നിരുന്നു. അപ്പോൾ ഇ ഡി അത്ര മോശം ഡി അല്ല എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഒരു കത്തും അന്വേഷണ പരിധിയിൽ പെടുകയാണ് അനിൽ അക്കരയുടെ. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി സി എം രവീന്ദ്രനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നതിനിടെയാണ് കേസിലെ പരാതിക്കാരനായ അനിൽ അക്കര ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കർ ഉൾപ്പെടെ ഉള്ള പ്രതികളാണ് ഇപ്പോൾ ലൈഫ് മിഷൻ കോഴക്കേസുമായി ബന്ധപ്പെട്ട് ഉള്ളത്. എന്നാലും ശിവശങ്കർ വഴി അല്ലെങ്കിൽ എന്താണ് സ്വപ്ന സുരേഷ് വഴിയൊക്കെ തന്നെ ഇ ഡി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കും എത്തുമോ എന്നുള്ള ചില സംശയങ്ങളാണ് ഇപ്പോൾ ചില മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. കേസിൽ മുൻ സിഇഒ യു വി ജോസിനെ എൻഫോഴ്സ്മെന്റ് വിളിച്ചു വരുത്തി നേരത്തെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. യൂണിറ്റ് ആക്കിന് കരാർ ലഭിക്കാൻ ശിവശങ്കർ നടത്തിയ വഴിവിട്ട ഇടപെടലുകൾ കണ്ടെത്തുകയാണ് ലക്ഷ്യം. അതുവഴി ശിവശങ്കർ ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇതൊക്കെ ചെയ്യുന്നത്, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണോ അല്ലെങ്കിൽ സി എം രവീന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നുള്ള കാര്യം അറിയാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ നെറ്റ്വർക്കാണ്. കൃത്യമായി ഇതിന്റെ ഉറവിടം കണ്ടുപിടിക്കാൻ സാധിക്കും ഇടിക്ക്. ഇത് ആരുടെ കയ്യിൽ നിന്ന് വരുന്നതാണ്, ആരുടെ പ്രേരണയാൽ ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്, ആരെയൊക്കെ ഇതിൽ പെടുത്തിയിട്ടുണ്ട്, ആരെയൊക്കെ ഇനി പെടുത്താനുണ്ട്, അല്ലെങ്കിൽ ആരെയൊക്കെ പെടുത്തി ആരൊക്കെ കൈ കഴുകിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് വ്യക്തമായി പറഞ്ഞാൽ ഇ ഡി അന്വേഷിക്കുന്നത്. ഇ ഡിക്ക് കൃത്യമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ടാകും. ഇ ഡി കൃത്യമായി ആൾക്കാരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശിവശങ്കർ വഴിയും സ്വപ്ന സുരേഷ് വഴിയും ഇതുപോലെയുള്ള ചില കത്തുകളും ചില സൂചനകളും ഒക്കെ വഴി ഇ ഡി എങ്ങോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കാണോ അതോ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്കാണോ? മുഖ്യമന്ത്രിയുടെ ബന്ധുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും വേണ്ടി പലകുറി വിദേശ രാജ്യത്ത് പോയിട്ടുണ്ട് എന്ന് സ്വപ്ന സുരേഷ് വെളിപ്പെടുത്തി. സ്വപ്ന സുരേഷിനെ കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന് അവർ പിറ്റേ ദിവസം അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ശക്തമായി തിരിച്ചടിച്ചു. എന്തുകൊണ്ട് മുഖ്യമന്ത്രി എതിർത്തില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയില്ല? ഇ ഡി ഇങ്ങനെ ചങ്ങലകൾ വഴി ശൃംഖലകളായി നെറ്റ്വർക്കുകളായി എത്തേണ്ടിടത്ത് എത്തുക തന്നെ ചെയ്യും. അതെവിടെയായാലും ശരി, എത്തേണ്ടിടത്ത് എത്തുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെ ചില ദൃഷ്ടാന്തങ്ങളും ചില സൂചനകളുമാണ് ഇതുപോലെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ അനിൽ അക്കര പുറത്തു വിട്ടില്ലെങ്കിലും ഇപ്പോൾ അനിൽ അക്കരയുടെ കത്താണ് എന്താണ് അന്വേഷണ വിധേയമാകുന്നത്. അദ്ദേഹം അത് പുറത്തു വിട്ടില്ലെങ്കിലും അതിലേക്ക് അല്ലെങ്കിൽ ആ വിവരങ്ങളിലേക്ക് എത്താൻ ഇ ഡിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇ ഡിയുടെ അന്വേഷണ ചരിത്രം നോക്കുമ്പോൾ മനസ്സിലാകുന്നത്.